ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കറ്റാർവാഴ നടുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കറ്റാർവാഴ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെ വളർത്തിയെടുക്കാം, ഒരു കറ്റാർവാഴയിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിൻ്റെ ഇലകൾക്ക് നല്ല വലിപ്പമുണ്ടാവാൻ എന്തൊക്കെ ചെയ്യാം, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ. കറ്റാർവാഴ നന്നായി വളരാൻ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെ എന്നോട് പലരും പേഴ്സണലി ചോദിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഈസിയായി ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കറ്റാർവാഴ ഒരു സർക്കുലന്റ് വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ വെള്ളം വാർന്നു പോകുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ മിശ്രിതം തയ്യാറാക്കേണ്ടത്. നേരിട്ട് മണ്ണിൽ നടാൻ സ്ഥല സൗകര്യമുള്ളവർ അങ്ങനെ നട്ടാൽ മതി, അതാണ് ഏറ്റവും നല്ലത്. ഞാൻ പോട്ടിലാണ് എല്ലാം നട്ടിരിക്കുന്നത്. പോട്ടിലാണ് നിങ്ങൾ നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പോട്ടിനടിയിൽ ആദ്യം കുറച്ച് ചകിരിച്ചോറ് വെക്കുക. പിന്നീട് മണ്ണും കമ്പോസ്റ്റും മിക്സ് ചെയ്ത് മിശ്രിതം ആണ് നല്ലത്. ഇതൊന്നുമില്ല എങ്കിൽ വിഷമിക്കേണ്ട, മണ്ണ് മാത്രമായാലും മതി. ചെമ്മണ്ണ് കിട്ടുമെങ്കിൽ അതാണ് ഉത്തമം. അല്ല, ഏത് മണ്ണായാലും കറ്റാർവാഴ നടുന്ന മണ്ണ് നല്ല ഇളക്കമുള്ളതായിരിക്കണം. അപ്പോഴാണ് കറ്റാർവാഴയിൽ ഈസിയായി വേരോടുകയുള്ളൂ. അങ്ങനെയാവുമ്പോൾ പുതിയ തൈകൾ ഉണ്ടാവാൻ വളരെ പെട്ടെന്നാകും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, സൂര്യപ്രകാശം നല്ല രീതിയിലുള്ള സ്ഥലമാവണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നേരിട്ട് വെയിലടിക്കുന്ന ഭാഗത്താണ് നമ്മൾ കറ്റാർവാഴ എങ്കിൽ വളർച്ച നല്ല രീതിയിലാകും എന്നതിൽ സംശയിക്കേണ്ട. അടുത്തത് നനയ്ക്കുന്ന കാര്യം. നല്ല വെയിലുള്ളിടത്താണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചാൽ മതി. വെയിൽ അധികമില്ലാത്ത അവസ്ഥയിൽ ആഴ്ചയിൽ ഒരിക്കൽ നനച്ചാൽ മതിയാകും. നനവ് കൂടിപ്പോയാൽ അതിൻ്റെ ഇലകൾക്കടിയിലായി മഞ്ഞ കളർ കയറി അതങ്ങനെ ചീഞ്ഞു പോകും. നനയ്ക്കുമ്പോൾ ഇടയ്ക്ക് ഞാൻ ഇനി പറയാൻ പോകുന്ന രീതിയിൽ നനയ്ക്കുന്നത് വളരെ പെട്ടെന്ന് കറ്റാർവാഴ തഴച്ചു വളരാനും പുതിയ ഇലകൾ ഉണ്ടാവാനും ഇലകൾക്ക് വലിപ്പമുണ്ടാവാനും വളരെ ഉത്തമമാണ്. ആദ്യമായി നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് സവാളയുടെ തൊലികൾ, പഴത്തൊലിയുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയും ഇട്ട് വയ്ക്കുക. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയുണ്ടെങ്കിൽ അതും ഇടുക. എന്നിട്ട് അത് മുങ്ങാവുന്ന രീതിയിൽ വെള്ളമൊഴിക്കുക. ശേഷം മൂടി വയ്ക്കുക. 5 ദിവസത്തിന് ശേഷം നമുക്ക് അത് കറ്റാർവാഴ പ്ലാന്റിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുക്കാനായി ഉപയോഗിക്കാവുന്നതാണ്. യും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ തൊലികൾ, പഴത്തോൽ എന്നിങ്ങനെയുള്ളവ നമ്മൾ നിത്യേന എന്ന പോലെ വേസ്റ്റാക്കി കളയുന്ന പാഴ്വസ്തുക്കളാണ്. ഈ പാഴ്വസ്തുക്കൾ വേണ്ട രീതിയിൽ ചെടികളിൽ പ്രയോഗിച്ചാൽ ചെടികൾ നല്ല രീതിയിൽ തഴച്ചു വളരുമെന്നതിൽ ഒരു സംശയവും വേണ്ട. എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇത് പറയുന്നത്. നിങ്ങളും തീർച്ചയായും ചെയ്തു നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കണേ. പിന്നെ മുട്ടത്തൊണ്ട് വളരെ നല്ലതാണ്. മുട്ടത്തൊണ്ട് പൊടിച്ച് കറ്റാർവാഴയുടെ കടക്കിലായി ഇട്ട് കൊടുക്കുക. അതും വളരെ നല്ലതാണ്. ഇലകൾക്ക് നല്ല പച്ച കളർ ഉണ്ടാവാൻ ഇത് സഹായിക്കും. അടുത്തതായി തേയില പ്രയോഗമാണ്. ചായപ്പൊടി നന്നായി തിളപ്പിച്ച് അത് ചൂടാറിയതിന് ശേഷം കറ്റാർവാഴയുടെ കടക്കിലായി ഒഴിച്ചു കൊടുക്കുക. ഇതും വളരെ നല്ലതാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് പരിപാലിച്ചാൽ കറ്റാർവാഴ നല്ല രീതിയിൽ തഴച്ചു വളരുന്നതാണ്. ഇങ്ങനെ ചെയ്തു തുടങ്ങിയാൽ കറ്റാർവാഴ വളരെ പെട്ടെന്ന് വലുതാവുകയും പുതിയ തൈകൾ ഉണ്ടാകാനും തുടങ്ങും. തൈകൾ ഉണ്ടാവാൻ തുടങ്ങുമ്പോൾ വേറെ ഒരു പോട്ടിലേക്ക് പറിച്ചു മാറ്റി നടാവുന്നതാണ്. അങ്ങനെ ചെയ്താൽ നമുക്ക് ഒരുപാട് കറ്റാർവാഴകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്ത തൈകളാണ് ഇതെല്ലാം. ഒരു ചെറിയ തൈ മാത്രമാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. പിന്നീട് അതിൽ നിന്നും പറിച്ചു മാറ്റി ഉണ്ടാക്കിയെടുത്തതാണ് ഈ കാണുന്ന കറ്റാർവാഴകളെല്ലാം തന്നെ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.